ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കൊറോണയൊക്കെ നാട്ടിൽ കൂടിക്കൊണ്ട് ഇരിക്കുകയെന്ന് പറയുന്നുണ്ട്. സോ ബി കെയർഫുൾ. മാസ്ക് ഇടുക, അത് താടിയിലിടാതെ മൊത്തത്തിലിടുക. കൈ കഴുകുക, അധികം പുറത്ത് കറങ്ങാതിരിക്കുക. ബി സേഫ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ, കുറേ ദിവസമായിട്ട്, കുറേ ദിവസമല്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ ഫോണിനകത്ത് നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ കമൻ്റായിട്ടും ഇൻസ്റ്റ മെസ്സേജൊക്കെ ആയിട്ടും കുറേ പേര് അയച്ചിട്ടുണ്ട്, കരിക്ക് ദൂസ്ര ലാസ്റ്റ് പാർട്ട് ഇറങ്ങി, ലാസ്റ്റ് പാർട്ട് ഇറങ്ങി എന്ന്. അറിയാടോ മാഷേ, എനിക്കും ഉണ്ടോടോ സബ്സ്ക്രിപ്ഷൻ? ഐ മീൻ, ഞാനും അവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. സോ എനിക്കും നോട്ടിഫിക്കേഷൻ വരാറുണ്ട്. അറിയിച്ചു തന്നെ നന്ദി. ബട്ട് ഐ ന്യൂ എ കുറച്ച് അസുഖമൊക്കെ ആയിട്ട് ഇരുന്നത് കൊണ്ട് അതിനുള്ളൊരു എനർജി ഇല്ലായിരുന്നു. ഇന്നൊരു ശകല എനർജി കിട്ടിയപ്പോൾ ഞാൻ കരുതി ഓക്കെ ലിസ്റ്റ് പോയേ. സോ അതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. എൻ്റെ ചോച്ചേട്ടൻ കാലുമേ കൈയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് കരഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. സോ എന്താ പ്രശ്നമെന്ന് നോക്കട്ടെ. എൻ്റെ കൂടെ ഇത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന എല്ലാവർക്കും താങ്ക് യു. നമുക്ക് ഒരുമിച്ച് ഇപ്പോൾ കാണാം. ബാക്കി എല്ലാവരും വീണ്ടും കണ്ടോളൂ. കരിക്കല്ലേ, നോക്കാട്ടോ എങ്ങനെ പോയി തീരുന്നെന്ന്. എന്നാ കേട്ടോ, നീയാണ് അയാളെ കൊല്ലാൻ വേണ്ടി ഞങ്ങൾക്ക് കണ്ടിരുന്ന കൊട്ടേഷൻ തന്ന ആള്. ഞാൻ പറയും, നീ പറയില്ലേ? അവനും പറയും. അല്ല, നമ്മളെന്തിനെ പറ്റി ആലോചിക്കണം? നമുക്ക് രക്ഷപ്പെടാനുള്ള വഴിയല്ലേ ചൂടെ? എന്റെ പൊന്നു ബാബു, നീ ഒന്ന് കരയാണ്ടിരിക്ക. അപ്പൊ നിന്നെ ഞാൻ എന്തായാലും ഒറ്റയ്ക്ക് ജയിലിൽ വിടൂല. എനിക്ക് എനിക്ക് ആലോചിക്കാൻ കുറച്ച് സമയം എന്താ കേട്ടോ. സച്ചിൻ വന്നല്ലോ. പാചകണോ പാചകണത് ഗ്രീവിയും കൂടെ. ഉച്ചു നടുപിടിക്കല്ലേ. ഞാൻ കട്ടിരുന്ന അപ്പുറത്തെ സ്ഥലല്ലേ പ്രേതം ഉള്ളത്. പാവം. ബാബു നമ്പൂത്തട്ടെ, എന്ത് കാണിക്കുന്നു? അപ്പൊ ലോല നല്ല പ്രേതം. ലോലനല്ലേ? അല്ല, വരുമെന്നറിയാം. സ്വിച്ചിട്ട് നോക്കട്ടെ ബൾബ് കത്തണ്ടോന്ന്. ഒരാള് വേണ്ടേ? എന്താ അത്? അല്ല, അച്ഛൻ തിരുമേനി എന്താ നേരത്തെ ഇങ്ങോട്ട് വരുന്നുല്ലേ?
സംഗതി അങ്ങനെ അല്ലാട്ടോ, തെറ്റ് എന്റെ ഭാഗത്താ. രാവിലെ ആൾക്ക് പല്ലുവേന എന്ന് പറഞ്ഞപ്പോ ഞാനാ പറഞ്ഞത് വാ വിളിക്കരുന്ന്. ഇപ്പൊ ആരെന്ത് ചോദിച്ചാലും വാ വിളിക്കരുന്ന് പറഞ്ഞോണ്ട് നടക്കാം. ബാബു ആര് ചോദിച്ചാലും വാ വിളിക്കരുന്ന് പറയാനല്ല പറഞ്ഞ, തിരുവേനി ചോദിക്കാനൊക്കെ മാത്രം ഉത്തരം പറയാ കേട്ടോ. ശരി, ശരിയായി പല്ലുവേന കുറവുണ്ട്. പോട്ടെ, സാരില്ല. ഫ്ലാറ്റിന് ദർശനം കിഴക്കോട്ടാണ് അപ്പൊ അല്ലേ. ഇത്രയും കാറ്റ് വെളിച്ചുള്ള ഒരു ബാൽക്കണി നിന്റെ കണ്ണി പെട്ടില്ലേ? ആ ബാൽക്കണി പുറത്തോട്ട് തള്ളിയിരിക്കുവാണല്ലോ. എന്നൊരു കാര്യം, ബാൽക്കണി പൊളിച്ച് അകത്തുകൊണ്ട് വെക്കും. വിവരം പറയരുത് വൈദി. നന്നായി, ഇവിടെ പലരും ഇപ്പൊ പണിയില്ലാണ്ട് നടക്കണേ. വരൂ, ബാക്കി മുറികള് കാണാം. എന്നെ പിടിക്കണ്ട, ഇവിടെ വീട് അങ്ങട്. പറഞ്ഞ നമുക്കെന്നാ മുറികള് ഓരോന്നായി കണ്ടാലോ. അതിനു മുമ്പ് നമുക്ക് അപ്പാർട്ട്മെന്റ് ചുറ്റുപാടൊന്ന് ചുറ്റി കാണാം. ഏത്? ഇവൻ ഇപ്പൊ തന്നെ ഒരു മൂന്ന് പ്രാവശ്യം എന്നെ ഫ്ലാറ്റിന് ചുറ്റും നടത്തി കഴിഞ്ഞേ. ഉവ്വോ, ഞാൻ ആദ്യം മുതൽക്കൊരു കാര്യം പറയണമെന്ന് വിചാരിക്ക. തനിക്കിന് തന്റെ രീതിയിൽ സംസാരിക്കാൻ ഞാൻ പറയണ പോലെ പറയണം എന്നില്ല. അത് തന്നെയാണ് എന്റെ ആഗ്രഹം. പണി തിരുമേനോട് സംസാരിക്കുമ്പോ എന്റെ വായന ഇതേ വരണല്ലോ. ഇതാ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പോകുമല്ലോ. എന്താണെന്ന് കേൾക്കുമ്പോ എന്നെ കളിയാക്കുന്നത്. ശരി, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ശരി, എന്നാ നമുക്ക് മുറി കാണാം. എന്നാ പിന്നെ നമുക്ക് ആ മുറി പിന്നെ കാണാം. ഈ മുറി ആദ്യം കാണാം. അതെന്താ ആ മുറി ആദ്യം കണ്ട? നമുക്ക് ആ മുറി തന്നെ ആദ്യം കാണാം. ബാ ബാ ബാ, വൈദ്യ ഒന്ന് ചുമ്മാതെ ഇരിക്കാം. അവരാദ്യമായ കാര്യം പറഞ്ഞല്ലേ, നമുക്ക് ആ മുറി തന്നെ കാണാം. ഓടി അവിടെ കേറും കേട്ടോ. ഇവനോടി അവിടെ കേറും. പറഞ്ഞില്ലേ അങ്ങനെ പറഞ്ഞു തീരു. നമുക്ക് ആ മുറി തന്നെ കാണാം. വരൂ. നമ്മളെ ഈ മുറിയിലേക്ക് അയക്കാതെ തന്ത്രപരമായി അപ്പുറത്തെ മുറിയിലേക്ക് അയക്കാൻ നോക്കിയത് കണ്ടില്ലേ? കന്നിമൂലയാണെന്ന് എങ്ങനെയാ നിശ്ചയിച്ചേ? അത് പിന്നെ നമ്മള് ഇവിടുന്ന് വരുമ്പോഴത്തേക്ക് കറുകടം ചിങ്ങം കന്നി, അവിടുന്ന് വരുമ്പോഴത്തേക്ക് അനിഴം തൃക്കേട്ട മൂല. അപ്പൊ ഇപ്പൊ കന്നിമൂല ഇവിടെ ആയിട്ട് വരും. എങ്ങനെ എങ്ങനെ ഒരു ഉടുപ്പ് ഇല്ലാണ്ട് അബദ്ധം പറയാൻ പറ്റണേ. ഇനി ഞാൻ വാ തുറന്ന ഈ കൊട കയറ്റി വെച്ചാൽ തുറക്കൂട്ടോ. അപ്പൊ ഇതിനകത്ത് ആരെയോ കയറ്റി ഒളിപ്പിച്ച് വെച്ചേക്കോ? അല്ലേ, വെറുതെ അല്ല മൂന്ന് പേരോട് നിന്ന് പരിഗണേ. ഇറങ്ങി വാടി ഇങ്ങോട്ട് കന്നിമൂലയെന്ന്. ഭൂതോ? ഭൂതല്ല, ബോധം പോയതാ. പല്ലുവേന കൂടിട്ടേ ബാബു. അതെ, കുഴപ്പമൊന്നുമില്ല. താനിവിടെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു, പക്ഷെ കുറച്ചും കൂടെ അവിടെ പോയി എന്നറിയത്തില്ല. കണ്ണൂർ നോക്കുമ്പോ പാത്ര. അല്ല, തിരുമേനി എന്താ ഇവിടെ? ഞാനല്ലേ ഈ ഫ്ലാറ്റ് വാങ്ങാൻ പോകുന്നത്. ലോകത്തൊ
അടുത്തുള്ള കള്ളന്മാരെ എല്ലാം തെരഞ്ഞു പിടിച്ച് മോക്ക് വേണ്ടി സമ്മതം വരയ്ക്കുന്ന ഒരു മണഗുണാഞ്ചൻ തന്ത എന്ന് നാട്ടുകാര് പറയും. എന്നിട്ട് ഇതുപോലെ ചിരിക്കും. താനെന്റെ മകളെ എന്നെ ചതിക്കായിരുന്നു അല്ലേ? അല്ല ചെന്നെ പറയാൻ പോയിരുന്നു. ഇയാളെ കണ്ടപ്പോഴല്ലേ താനത് പറയാൻ ഓർത്ത്? അല്ല, തന്നെ പോലൊരു കള്ളൻ എന്റെ മകളെ വേലി കഴിപ്പിച്ച് കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്റെ മകള് അത്രയും കരഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ എന്നെ സമ്മതിച്ചത്. തിരുമേനി കടുത്ത തീരുമാനം എടുക്കാൻ വരട്ടെ, മോളെ വേണേ ഇനിയും കരയിക്കാം. ഇനി ആരും ഇവിടെ എന്റെ പേര് പറഞ്ഞ് നിക്കണമെന്നില്ല. ഫ്ലാറ്റും നടക്കില്ല, കല്യാണം നടക്കില്ല, എല്ലാരും ഇറങ്ങാ. സന്തോഷം നോക്കിയേ അതങ്ങ് പോയി. എന്റെ ജീവൻ തുറച്ചപ്പോ ഞാൻ ഒരു ആയിരുന്നാണ് പറഞ്ഞത്. വേണ്ട വേണ്ട, ഈ ഒരു പുണ്യം പറയണ്ട. ഇനി ഞാൻ നീ നമ്മുടെ ഒരു ബന്ധമില്ല. ചേട്ടാ നിങ്ങൾ പെണ്ണുങ്ങളുടെ ചേട്ടാ, മുലാളി പാവ ചേട്ടാ, കൂട്ടുകൂട് ചേട്ടാ, ജോർജ് ചേട്ടനെ തെറി പറയുന്നു. ശിവു ഇട്ട കള്ളൻ സത്യനുള്ള കള്ളാണോ? കള്ളോ വയലൻസ് വയലൻസ് ചേട്ടനെ എവിടെ വിളിച്ചിരിക്കും? അതിന്റെ ഫോണിൽ വിളിച്ചിരുന്നു. പടഞ്ഞോ ഇല്ലെങ്കിൽ പിടിക്കില്ലായിരുന്നു. പോലീസിനെ വരുന്ന പോലീസിനെ വിളിച്ചല്ലേ ഞാൻ രണ്ടു ദിവസം വർക്കായിട്ട് വന്നാണ്. നിങ്ങളെ പേടിപ്പിച്ച് പറഞ്ഞിട്ട് 15 വരാന്ന് പറഞ്ഞു. ആര്? സൂര. അപ്പോഴേ അറിയായിരുന്നു. സൂര്യക്ക് ഫ്ലാറ്റ് വേറെ മറച്ചിക്കാൻ എന്തൊരു പരിപാടിയാണ്? മറച്ചിക്കാനോ? ആർക്കാണെന്ന് എനിക്ക് അറിയാൻ പാടില്ല. പക്ഷെ അയാളും സൂര്യന്ന് വൈകിട്ട് 5 മണിക്ക് കണിയമ്പഴ പാത്രണ മീറ്റുണ്ട്. എനിക്ക് കാശ് മേടിക്കാൻ അങ്ങോട്ട് എല്ലാം ഓർമ്മ. ബാബു വാടാ. ഈ എമൗണ്ട് നടക്കത്തില്ല. എത്ര കച്ചവടം ഈ കച്ചവടം മുടക്കിയെന്നറിയാവോ? ഇവനാണ് സൂര്യയെ കൊണ്ട് ഈ കളി മൊത്തം കളിപ്പിച്ചത്. തൽക്കാലം മറ്റവും പോട്ടെ, അവനെ ഫ്ലാറ്റിൽ നോക്ക. സൂര്യക്കുള്ളത് കൈയോടെ കൊടുക്കാം. ഹലോ എടാ, സൂര്യനെ പറഞ്ഞ നൈസാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അയാൾ എന്തെങ്കിലും പറഞ്ഞോണ്ടെങ്കിൽ ഞാൻ ഡീൽ ചെയ്തോളാം. പിന്നെ അളിയാ, നമ്മുടെ പാർട്ണർഷിപ്പ് ബിസിനസ്സിലേക്ക് നീ ഫണ്ട് ഇറക്കുന്നുള്ള ഒറ്റ പ്രതീക്ഷയിലാണ്ടാ ഞാൻ ഈ പണിയൊക്കെ ഒപ്പിച്ചേക്കണ. നീ ഫണ്ട് ഇറക്കൂലല്ലേ? ഇറക്കി ഇരിക്കും. അന്നേരം അറിയാം നീ പശനത്തെ കൃമിയാന്ന്. വേണിയെ ഞാൻ സ്വന്തമാക്കി കഴിഞ്ഞാൽ ആ ഫ്ലാറ്റ് വാങ്ങാൻ വെച്ചിരിക്കുന്ന കാശൊക്കെ പിന്നെ എന്റെ. അതിന് ഞാൻ കുറച്ചെടുത്ത് അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യും. ചിലപ്പോ ഇച്ചിരി കൂടുതൽ ഇട്ടെന്നും വരും. അതിന് കുഴപ്പമുണ്ടോ? ഏ, അതൊന്നും കുഴപ്പമില്ല. എന്നാ എനിക്ക് കുഴപ്പമുണ്ടേ? പറഞ്ഞ കാശ് മാത്രമേ ഞാൻ അങ്ങോട്ട് ഇട്ട് തരുന്നുള്ളൂ. എന്റെ അമ്മയ്ക്കോട് അവകാശപ്പെട്ട സ്വത്തുക്കളൊക്കെ കൈവശം വെച്ചിട്ടാ ഈ കിളവൻ ഇത്രയും നാള് റോക്കി ബൈ കളിച്ചിവിടെ നടന്നത്. വേണിയെ കിട്ടി കാശെല്ലാം കൈ വന്ന ആ കിളവനെ ഞാൻ അടിച്ച് ചവിട്ടി പുറത്താക്കും. നീ പെട്ടെന്ന് ഫണ്ട് സെറ്റ് ആക്കിട്ടൊന്ന് വിളിക്കളിയാ. ആ ശരി. എന്താ അമ്മാമേ? സോ ലിമിറ്റഡ് സീരീസ് ആണ് മൂന്നാമത്തെ പാർട്ട്, ഫൈനൽ പാർട്ട് എന്നൊക്കെ പറഞ്ഞ് ഇറക്കിയിട്ട് പിന്നെ വിൽ ബി ബാക്ക് സൂൺ എന്നോ. ഇവർക്ക് ഒരു കഥ മൊത്തം തീർക്കുന്ന ഇഷ്ടമല്ലേ മനുഷ്യനായിട്ട് വട്ടുപിടിപ്പിക്കാനായിട്ട്. സോ ഈ സീരീസ് പിന്നെയും കുഴപ്പമില്ലായിരുന്നു. കുറച്ചൊരു സ്റ്റോറി ലൈൻ ഉണ്ടായിരുന്നു, ആരാ എന്നുള്ളത് അവിടെ ഇവിടെയൊക്കെ സസ്പെൻസ് ഉണ്ടായിരുന്നു. ഐ മീൻ പ്രേതം ആരാന്ന്, പ്രേതം ഉണ്ടോ എന്ന്,
പിന്നെ ഇതിൻ്റെ പുറകിലാരാന്ന് ഇതൊക്കെ അങ്ങനെയുള്ളൊരു ഇതുണ്ടായിരുന്നു. അല്ലാതെ ഈ സീരീസിനകത്ത് ജോർജേട്ടൻ കൊള്ളായിരുന്നു. ജോർജേട്ടൻ ആ ബംഗാളിയായിട്ട് ജീവിക്കുമായിരുന്നു എല്ലാ ഇതിലും. അല്ലാതെ ഇപ്പോഴും എനിക്ക് തോന്നുന്നു പണ്ടത്തെ ആ ഒരു കരിക്കിൻ്റെ തേരപ്പാര അല്ലെങ്കിൽ ജിം ബോയ്സ് അതൊക്കെ ഉണ്ടാക്കിയ സെയിം കരിക്കിൻ്റെ ആ ഒരു ഇതിൽ എത്തുന്നില്ല, എത്തുന്നില്ല. എന്താണ് കാര്യം എന്ന് എനിക്കറിയത്തില്ല. ബട്ട് ഹൈ ഹോ, ദാറ്റ്സ് മൈ ഒപ്പീനിയൻ. ചിലപ്പം നിങ്ങൾ കരിക്കിൻ്റെ ഫാൻസിന് അങ്ങനെ തോന്നത്തില്ലായിരിക്കും. ആം എന്തായിട്ട് മൈ ഓൺ ഒപ്പീനിയൻ. എല്ലാവർക്കും ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ട് എന്ന് വിചാരിക്കുന്നു. എൻ്റെ റിയാക്ഷൻസും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ യു നോ വോട്ട് ഇത്. അടുത്ത ഒരു ഇതുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ടേക്ക് കെയർ, ലവ് യു ഓൾ.